തീരദേശ സംരക്ഷണ സേനയിലെ ഡെപ്യൂട്ടി കമാൻഡന്റ് ആയിട്ടുള്ള ശ്രീ സുജേതിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം വീട്ടിൽ തന്നെ ഒരുക്കിയിട്ടുള്ള മനോഹരമായ മിയാവാക്കി വനം കാണാനാണ് നമ്മളിനി പോകുന്നത്. ഇതാണ് നമ്മുടെ മിയാവാക്കി വനം. അപ്പം ഇത് ഇത് വേനൽക്കാലമായതുകൊണ്ട് സ്വാഭാവികമായിട്ട് എല്ലാ വനങ്ങളും ഇലപൊഴിക്കും. അപ്പം അതുപോലെ നമ്മുടെ വനവും ഇലപൊഴിച്ച് നിൽക്കുന്ന ഒരു കാലമാണ്. കാരണം കണ്ടില്ലേ, എല്ലാ ചെടികളും അതായത് വെയിലിനെ പ്രതിരോധിക്കാൻ സ്വാഭാവികമായിട്ട് മരങ്ങൾക്കുള്ളൊരു പ്രക്രിയയാണ് ഈ ഇലപൊഴിക്കുക എന്ന് പറയുന്നത്. എല്ലാ കാടുകളിലും ഇപ്പോൾ ഇലപൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ കാടും ഇലപൊഴിഞ്ഞ് നിൽക്കുകയാണ്. എങ്കിലും നമുക്ക് അത്യാവശ്യം പച്ചപ്പുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് മറ്റേ സ്പ്രിംഗ്ലർ വെച്ച് ധരിക്കുന്നതുകൊണ്ട് അടിക്കാട് ഉണങ്ങിയിട്ടില്ല. മുകളിൽ ഒരു ലെവലിന് മുകളിലേക്കുള്ളത് മാത്രമേ ഇലപൊഴിഞ്ഞ് കാണുള്ളൂ. അതിപ്പിന്നെ ഒരു രണ്ട് മൂന്ന് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ അവനകത്ത് എല്ലാം തളിർത്ത് പഴയ പോലെ തന്നെ പച്ചപ്പാവും. അടിക്കാട് ഇപ്പോഴും നല്ല പച്ചപ്പോട് തന്നെ അടിക്കാട് നമുക്ക് നിൽക്കുന്നുണ്ട്. ആ നമ്മൾ പറഞ്ഞ ബുഷ് എന്ന് പറയുന്ന ചെടി അതാണ് അടിക്കാട്. ബുഷുകൾ ഇപ്പോഴും വളരെ ലൈവാണ്. നമ്മുടെ ട്രീ സബ് ട്രീ ട്രീ എല്ലാം ലൈവാണ്. കനോപ്പി വിഭാഗത്തിൽ പെട്ടതാണ് ഇല പൊഴിച്ചിരിക്കും. അവർ ഇല പൊഴിക്കും. കാരണം കനോപ്പികളാണ് ഏറ്റവും കൂടുതൽ സൺലൈറ്റ് വരുന്നത്. അപ്പൊ അത് ഇല പൊഴിക്കും. അതിന്റെ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. ഇതിന് നമുക്കിപ്പോ ഐഡന്റിഫൈ എല്ലാം ചിലപ്പോൾ എപ്പോഴും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മള് ചിലതൊക്കെ ഫിഗറൊക്കെ നോക്കിയിട്ട് വേണം. അപ്പൊ ഇതില് ഇതിപ്പോ ഇത് കുമിൾ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, മരമാണ് കുമിൾ. ഈ വലുത് ഈ വെള്ള കാണുന്നില്ല, തോലുള്ള കുമിൾ. കുമിളിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മള് ആർട്ടിഫിഷ്യൽ ലിംസ് കൃത്രിമ കാലുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇതിന്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് കുമിൾ. കുമിൾ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മുടെ വാദംകൊല്ലി എന്ന് പറയുന്ന ഇത് ഈ പൂട്ട് നിൽക്കുന്ന ഇത് വാദംകൊല്ലി. പിന്നെ ഇത് പിന്നെ വേപ്പ്, ഒരു തരം ബെറി, പഞ്ചസാരപ്പഴം പോലെ ബെറി എന്ന് പറയുന്ന ഒരു പഴമാണ്. അത് ഒരു പഴം ഉണ്ടാവും. അത് ഇത് ഇത് നമുക്ക് ഇത് കിരിയാത്ത് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. കിരിയാത്ത് കിരിയാത്ത് ഇത് എന്താ വെച്ചാല് ഞാൻ അതിന്റെ ഇല നിങ്ങൾക്ക് എടുത്തുതരാം. അതിന്റെ ഇല എടുക്കുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ടുള്ള അറിയുള്ളൂ. ഈ ഇല ഒന്ന് ഇത് വേനൽക്കാലം ഇത് പൂവിട്ട് കണ്ടോ, ഇതിന് പൂവായി. ഇനി ഇത് കുറെ ഉണ്ടാവും. ഞാൻ ഒരെണ്ണം കൊണ്ടെന്ന് വെച്ചാ ഇത് പിന്നത്ത് കുറെ എണ്ണം തനിയെ ഉണ്ടാവും. ഒന്ന് തിന്ന് നോക്കാം, ഇല ഒന്ന് കടിച്ചു നോക്ക്. ഭയങ്കര കയ്പായിരിക്കും, ഭയങ്കര കയ്പായിരിക്കും. ആ ഇതെന്താ വെച്ചാല് നമ്മുടെ നാട്ടിൽ പണ്ട് വീട് വെക്കുമ്പോ ഈ നമ്മുടെ കട്ടിലയുടെ താഴെ ഇതിന്റെ ഇല വിരിക്കും, അത്ര ചെതല് വരാതിരിക്കാൻ. ഇതിന്റെ ഇല എന്റെ ഒരു വെച്ചിട്ടാണ് കട്ടില വെക്കുക. അപ്പൊ കട്ടിലയില് ചെതല് പിടിക്കില്ല എന്ന് പറഞ്ഞു കിരിയാത്ത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഡയബറ്റീസിന് വലിയ മരുന്നാണ്. ഇതിന്റെ ഇല രണ്ടോ മൂന്നോ എണ്ണം രാവിലെ നമ്മൾ കഴിച്ചാൽ നമ്മുടെ ഡയബറ്റീസ് വളരെ കൺട്രോളായി നിൽക്കും എന്നാണ് പറയുന്നത്. ഇതിപ്പോ ഞാൻ ഒരെണ്ണാണ് കൊണ്ടുവന്നത്. ഇതിപ്പോ ഇത് തനിയെ ഉണ്ടായിട്ട് ഇതിനകത്തും പുറത്തും ഒക്കെ ആയിട്ട് കണ്ടോ, ഇതിന്റെ പൊട്ടി തെറിച്ച് ഇതിന്റെ വിത്തുകൾ തെറിച്ച് ഇവിടെയൊക്കെ ഉണ്ടായി, ഇപ്പൊ നിറയെ ആയി. അതേപോലെ തന്നെ ഇത് ഈ ആഫ്രിക്കൻ മല്ലി ഇതും ഒരെണ്ണം കൊണ്ടെന്ന് വെച്ചാൽ അത് തനിയെ ഉണ്ടായി ഇവിടെയൊക്കെ ആയി. ആ ഇത് ആഫ്രിക്കൻ മല്ലിയാണ് അല്ലേ, അല്ലേ മല്ലിയല, അത് തന്നെ ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്നത്. അത് തനിയെ ഉണ്ടാവുന്ന അത് ഇതിന്റെ പൂവുണ്ടാവും, അതിന്റെ പൂവാണിത്. അതുണ്ടാവും, അതിന്ന് വിതച്ച് നമുക്ക് തനിയെ ഉണ്ടാക്കും. ആ ഇതിപ്പോ അവിടെ നമുക്ക് ഒരു ആവണക്ക് അതിനകത്ത് ഉണ്ടായിരുന്നു, അതിന്റെ വിത്ത് വീണിട്ടുണ്ടായതാണ് ഈ ആവണക്ക്. അതാ അവിടെ വേറൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിന് അവര് തനിയെ സ്വാഭാവികമായ വിതരണം നടക്കുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മളിപ്പോ ഒന്നും ചെയ്യുന്നില്ല, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവട്ടെ എന്നുള്ള കൺസെപ്റ്റിൽ നമ്മൾ വിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇതില് ഇത് ഈ മരം ഉണ്ടല്ലോ, ഇത് തനിയെ ഉണ്ടായത്. ഇത് മറ്റേ ചുവന്ന മന്ദാരാണ്. ആ ഇത് ഇതിനകത്ത് തനിയെ ഉണ്ടാകും. നമ്മള് നട്ടതല്ല. ആ അതെ, ഇതുപോലെ ഈ പ്ലാവ് പ്ലാവൊക്കെ നമ്മൾ നട്ടാണ്. ഇത് ഞാവലാണ്, ഞാവല് കാണുന്നില്ലേ, ഞാവല്. ഇത് ഇവിടെ ഒരു ഈ ചെടി, അതായത് ഇപ്പം ഈ ഇല ഇല്ലേ, ആ വലിയ ഇല കാണുന്ന അങ്ങനെ നിൽക്കുന്ന അതിലൊരു ചെറിയ പൂവും കാണാം, കണ്ടോ. ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ഒരു പൂ കണ്ടി. ആ അതിൻ്റെ പൂവാണ്, അതിൻ്റെ പൂവാണ്, അത് ഉണങ്ങി. ഇപ്പം വേനൽക്കാലം അത് ഇവിടെ അതിൻ്റെ പച്ച പൂ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് മാറ്റിയാൽ നമുക്ക് കാണാം, കണ്ടില്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ആ കാണുന്ന അതിൻ്റെ ഒരു പച്ച ഇങ്ങനെ കൊല പോലെ കാണുന്നത്. ആ ഇത് ഇത് അർബുദനാശിനി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതായത് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെന്റിന് മരുന്ന് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതിൻ്റെ മരുന്ന്, ഇതിൻ്റെ എക്സ്ട്രാക്ട് മരുന്നിന് ഉപയോഗിക്കുന്നതാണ് പറഞ്ഞത്. ഇത് പിന്നെ പലതരം നാരകങ്ങൾ, ഇതിനകത്ത് നാലോ അഞ്ചോ വെറൈറ്റി നമുക്ക് നാരകമുണ്ട്. പല പല നാരകമാണ്, പലതും പല സൈസിലും പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നാരകം. ഇതൊക്കെ പിന്നെ നാട്ട് പലതരം മാവുകൾ. ഇത് നോനി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് ഇത് നോനിയാണ്, കണ്ടോ. അതിൽ കായുണ്ടോ, നോനി പഴം പഴം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ നോനി ഇതിന്റെ പഴം കാണാം അവിടെ മുകളിൽ. ഇപ്പൊ ആ അവിടെയൊക്കെ ഉണ്ട്, നിറയെ ഉണ്ട്, ഇതാ അവിടെയൊക്കെ ഉണ്ട്. ആ ഇത് മറ്റേ ഡയബറ്റീസിന് നോനിയുടെ എക്സ്ട്രാക്ട് ഇപ്പൊ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്, നോനിയുടെ ജ്യൂസ്. ഇത് പഴുത്ത പഴം നമ്മൾ ഒരു സാധാരണ മറ്റേ
കുപ്പി ഭരണിയിൽ ഇട്ട് വെക്കാം. പിന്നെ പഴം, പഴുത്ത പഴം നമുക്ക് കിട്ടും. ഇത് പഴുക്കും, പഴുത്തിട്ട് ഏതാണ്ട് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരും. അതിനെ നമ്മൾ എടുത്തിട്ട് ഒരു കുപ്പിയിൽ ഇട്ട് വെക്കാം ഗ്ലാസ് ഭരണിയിൽ. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ അത് ഫുള്ള് ലിക്വിഡ് ആയിട്ട് മാറും. ആ എക്സ്ട്രാക്റ്റ് ആണ് ഇപ്പോൾ നമുക്ക് കടകളിലൊക്കെ നോനി എക്സ്ട്രാക്ട് വാങ്ങിക്കാൻ കിട്ടുന്നത്. പിന്നെ ഇത് ഈ മറ്റേ ഹെയർ കളർ ഉണ്ടാക്കാൻ ഉപയോഗിക്കും. സ്വാഭാവികമായ നാച്ചുറൽ ഹെയർ കളർ ഉണ്ടാക്കാൻ നോനി ഉപയോഗിക്കുന്നുണ്ട്. ആ അതിന് രണ്ടിനും ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. പലതരം മറ്റേ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. അമ്പഴം, പിന്നെ ഇത് ഇത് മാവ്, പ്ലാവ്, പിന്നെ പലതരം പേരകൾ, ചാമ്പ, ഇതൊക്കെ അതിൻ്റെ ഇതാണ്. ഇത് അത്തിയാണ്, അത്തിപ്പഴം. ആ ഇതിപ്പോ മുള്ളു ഇല കൊഴിഞ്ഞിട്ട് ഇപ്പൊ പുള്ള് തളിർത്ത് ഒരു വര വന്നപ്പോ തളിർത്ത് വരുന്നുണ്ട്. ഇത് തിപ്പലി എന്ന് പറഞ്ഞ ശരിയാണ്. തിപ്പലി ഇത് മെഡിസിനാണ്. തിപ്പലി ഇത് ചിലതൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കണ്ടാവും. ഇപ്പോ അതിനൊന്നും ഇല ആണോ? അത് ഉണങ്ങിയതാണ്. വീണ്ടും അത് ഉണ്ടാവും തളിർത്ത് വന്ന് തുടങ്ങിയുണ്ടോ? ഇതാ കണ്ടില്ലേ, തളിര് വരുന്നുണ്ടോ? ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉണങ്ങും. ആ അതെല്ലാ വർഷവും അങ്ങനെയാണ്. അത് ഒരു വയനക്കാലാകുമ്പോ അത് ഫുള്ള് ഇല പോവും. പിന്നെ അത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തളിര്, ആ തളിര് തളിര് തളിർത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തളിർത്ത് വരും. അങ്ങനെയാണ്, അതിൻ്റെ ഒരു പ്രോസസ്സാണ്. നെല്ലിയുണ്ട് രണ്ടോ അപ്പം ഉണ്ട്. ഇവിടെ കണ്ടോ കിരിയാത്ത്, അവിടെ ആയിരുന്നു കിരിയാത്തിന്റെ ആക്ച്വൽ പൊസിഷൻ. അത് അവിടെ നിന്നൊക്കെ ഇങ്ങോട്ടൊക്കെ അതിപ്പോ തനിയെ ഇതിനകത്ത് വന്ന്. ആ ചെടി കാണുമ്പോ തന്നെ വയറ് കൈപ്പ്. ഇത് കണ്ടോ കിരിയാത്ത് ഇവിടെ ഒക്കെ ഉണ്ടായി. ആ അതിന്റെ ഇങ്ങനെ പൊട്ടി തെറിക്കും അത്. ആ ഇത് അതിന്റെ കായുണ്ടോ, അതിൽ കുഞ്ഞു കുഞ്ഞു കായ ഉണ്ടായിരിക്കുന്നുണ്ടോ അതിന്റെ? ആ കിരിയാത്ത് ഇത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിയിട്ട് ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുമ്പോൾ അത് അവിടെ ഉണ്ടാവും, അടുത്ത അവരെ വന്ന് വീഴും. അവിടെ അണലി വേഗം എന്ന് പറഞ്ഞൊരു ചെടി അവിടെ ഉണ്ട്. ആ നമ്മൾ ആ ഇത് കണ്ടില്ലേ, നമ്മുടെ അർബുദനാശിനി, അതിൻ്റെ ഇങ്ങേ സ്ഥലത്ത് അതിൻ്റെ നീളമുള്ള ഇലയുള്ള ഒരു ചെടി അതിൻ്റെ സൈഡിൽ കാണാം. ഇങ്ങനെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്, ഒരു നീളമുള്ള ഒരു ഇല തൂങ്ങിക്കിടക്കുന്നത്, അതാണ് അണലി വേഗം എന്ന് പറയുന്ന അണലി വിഷത്തിന് ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. ഇത് പിന്നെ നമുക്ക് കടച്ചൊക്കെ, ഇത് വെയിലി ഉണ്ടോ, വെയിലിന്റെ കാടിന്റെയും കൊണ്ട് വെയിലി കൊണ്ട് കരിഞ്ഞതാ അത് സത്യത്തിൽ. ഇപ്പോൾ വെയിലി ഇനി കുറച്ച് ഡൈവേർഷൻ മാറുമ്പോൾ നമുക്ക് കിട്ടും, കുഴപ്പമില്ല. ഇത് ഈ മുള്ളുള്ള ചെറിയ മുള്ളുള്ള സാധനമില്ലേ, പതിമുഖം. ആ അത് അവൻ വേനൽക്കാലമായപ്പോൾ. ഇത് പിന്നെ മഹാഗണിയാണ് ഈ വളർന്ന് മേലേക്ക് പോകുന്നത്. ആ പിന്നെ ഈ ഏറ്റവും മുകളിൽ പോയിട്ടുള്ളത് മലവേപ്പ് എന്ന് പറയുന്ന ചെടിയാണ്. മലവേപ്പ് ആ ഇത് വളരെ, ഇതിൻ്റെ തോല് ഭയങ്കര ഔഷധമാണ്. അതായത് സിദ്ധവൈദ്യത്തിൽ നമ്മൾ കൊറോണയ്ക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സിദ്ധവൈദ്യക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നാണിത്, ഈ മലവേപ്പ്. അന്ന് ഇതിന് തോലൊക്കെ ഭയങ്കര ഡിമാൻഡായിരുന്നു. തോലിട്ട് എന്തോ കഷായമൊക്കെ അവർ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമുക്ക് പാല, അഞ്ച് തരം പാലയുണ്ട്. അതായത് ദന്തപ്പാല, ഏഴിലം പാല, അങ്ങനെ അഞ്ച് തരം പാല. പാല വളരെ ഒരു മരുന്നാണ് ഈ സ്കിൻ ഡിസീസിനൊക്കെ വളരെ നല്ലൊരു മരുന്നാണ്. ഇത് ഗരുഡപ്പുടി എന്ന് പറയുന്ന സാധനമുണ്ട്, അതിൻ്റെ അകത്താണ്. ഒത്തിരി ഉൾവനങ്ങളിൽ വളരുന്നൊരു ഇതാണ്. അപ്പോൾ അത് ഉണ്ട് അതിനകത്ത്. അത് വളർച്ച വളരെ സ്ലോ ആണ്, വളരെ സ്ലോ ആയിട്ട് അത് വളരുന്നുള്ളൂ. ആ ചില ചെടികൾ അങ്ങനെയാണ്. ഇത് നമ്മൾ ഈ ചിലന്തി വേഗം, ചിലന്തി കടിച്ചാൽ ഉപയോഗിക്കുന്ന മരുന്നാണ്. ആ ചിലന്തി വിഷത്തിന് ഉപയോഗിക്കുന്ന മരുന്നാണ് ഇത്. ശരിക്കും ആ ചെടിയാണ്. ആ അല്ല, ഇതൊക്കെ സബ്ട്രീ, സബ്ട്രീയിൽ പെടുത്താം. സബ്ട്രീ ബുഷിനേക്കാളും കുറച്ചുകൂടെ വലുത്, സബ്ട്രീ. ആ ഇത് ചിലന്തി പറഞ്ഞ പോലെ തന്നെ ആ ചിലതുണ്ട്, ചിലത് അവിടെ ഉണ്ട്, ചിലത് ഇവിടെ ഉണ്ട്, അങ്ങനെ. ഇത് ദേവദാരം എന്ന് പറയുന്ന ചെടിയാണ്. ഇതും വലുതായിട്ട് വളരുന്ന, പക്ഷെ ഇതിന്റെ വളർച്ച വളരെ സ്ലോ ആണ്. ഒരു കൊല്ലം ഇത് ഒരു തട്ട ഉണ്ടാവും, കണ്ടോ? ഇത് പല തട്ടുകളാണ്. അപ്പൊ ഇത് ആദ്യം ഇത് ഒരു ആറേഴ് മാസം ഒന്നും വന്നില്ല, പിന്നെ കുറച്ച് പെട്ടെന്ന് ഗ്രോ ആയി. ഇപ്പൊ ഈ ഒരു ആറു മാസം കൊണ്ട് ഒരു ഈ ഒരു സാധനത്തു നിന്ന് ഇത് ഉണ്ടോ, അത് മുകളിലേക്ക് പോകുന്നുണ്ടോ. ഇനി ഒരു ആറു മാസം ആകുമ്പോഴത്തേക്ക് അടുത്തൊരു ഒരു ഒരു തട്ട്. കുറച്ച് വളരെ സ്ലോ ആണ് ഇതിന്റെ ഗ്രോത്ത് ഒക്കെ. ഇപ്പൊ രണ്ടു വർഷമായിട്ട് ഇതിപ്പോ ഇത്രേ, ഇത് ഞാൻ കൊണ്ടുവരുമ്പോ ഇത്രേ ഉണ്ടായിരുന്നു. ഏതാണ്ടേ ഇതിന്റെ ഒരു ഈ ഒന്ന് രണ്ട് മൂന്ന് ആ ഈ മൂന്നോ നാലോ തട്ടുകളാണ് ഇപ്പൊ ഈ ഒരു രണ്ട് വർഷം കൊണ്ട് അതിൽ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആ നിൽക്കുന്നുണ്ടല്ലോ, അത് അതിനുള്ളില് ഒരു ഇങ്ങനെ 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 വളഞ്ഞു വളഞ്ഞ് ഇലയുള്ള ഒരു ചെടി കാണാം. ഇതവിടെ കണ്ടോ, അത് അത് പഴുതാരവല്ലി എന്ന് പറയുന്ന ചെടിയാണ്. പഴുതാരയുടെ വിഷത്തിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ചെമ്പകം നമ്മളെ, ഇതിങ്ങനെ ഉണങ്ങിയൊക്കെ വീഴും, തന്നെ കമ്പൊക്കെ തനിയെ വീഴും, അത് പിന്നെ ഉണ്ടാവും. ആ അത് ഇതിനകത്ത് ഒന്നും നമ്മൾ എടുക്കുന്നില്ല. ഇപ്പോൾ എല്ലാം അതിനകത്ത് തന്നെ, ഇതിപ്പോൾ അതിനൊരു ഇത് കണ്ടോ, ഇതിനകത്ത് പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഴുന്ന ആദ്യം വീണ കണ്ടോ അതിനകത്ത്, ആ അത് ഈ മണ്ണിരയുടെ ഇതും ഇതെല്ലാം കൂടെ ആയി ഇതിങ്ങനെ അതിനകത്തൊരു സ്വാഭാവികമായ ബെഡേ. ഇപ്പൊ നമുക്ക് ഈ നനയ്ക്കുന്ന വെള്ളത്തിന്റെ ഇപ്പൊ ഒരു തണുപ്പ് ഇതിൽ ഫീൽ ചെയ്യുന്നില്ല, ഒരു ഒരു ഇതില്ലേ നമുക്ക് ഇവിടെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ആ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിനകത്ത് ഈ നമ്മൾ നനയ്ക്കുന്ന വെള്ളം
അതിനകത്ത് ബാഷ്പീകരിച്ച് പുറത്തേക്ക് പോവാതെ അതിനൊരു അടിക്കാടിനകത്ത് കെട്ടി നിന്നിട്ടെ ഒരു തണുപ്പ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാം, ആ ഒരു ഈർപ്പം എപ്പോഴും ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു ഗുണം. സ്വാഭാവികമായ വനത്തിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ് ഇതിലത്. പാമ്പ് വരുന്നുണ്ടായിരിക്കും, ഞാൻ അങ്ങനെ വന്ന സമയത്ത് കണ്ടിട്ടില്ല. പക്ഷെ പാമ്പ് ഇടയ്ക്കൊക്കെ ഇവിടെ അങ്ങനെ പരിസരങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ടെമ്പറേച്ചർ സ്വാഭാവികമായിട്ട് കുറയുമ്പോൾ പാമ്പുകൾ എന്തായാലും വരുമല്ലോ. അപ്പൊ അതതിന്റെ ഒരു നാച്ചുറൽ പ്രോസസ് ആണല്ലോ, അതെന്തായാലും വരുന്നുണ്ടായിരിക്കും. കീരി കാണാൻ വരുന്നുണ്ട് ഇപ്പൊ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു പാമ്പ് വരുന്നോണ്ടാണോ കീരി വരുന്നതെന്ന് അറിയില്ല. പക്ഷെ കീരി ഇപ്പൊ ഇതിലെ ഒരു ഒരു ചെറിയ ഇങ്ങനെ വന്നൊരു സർക്കിളൊക്കെ അടിച്ച് ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പകലെ കണ്ടിരുന്നു. അപ്പോൾ ശരിയായിരിക്കും, ഇതിനകത്ത് അതിന് ഇപ്പൊ ചിലപ്പോൾ കിളികൾ മുട്ടയിട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ വിരിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പിടിക്കാനൊക്കെ വരുന്നതായിരിക്കാം. അതിനിപ്പോ പാമ്പുണ്ടോ ഞാൻ എന്താണെന്ന് അറിയില്ല, എന്തായാലും ഇവിടെ കാണാറുണ്ട്. നനയ്ക്കുന്ന പ്രോസസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇതിന്റെ ഈ കാടുണ്ടായതിന്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇതൊരു കിണർ ഉപയോഗശൂന്യമായി കിടന്നൊരു കിണറായിരുന്നു ഞാൻ വാങ്ങിച്ചപ്പോൾ. ഇത് ഈ സ്ഥലം ഞാൻ വാങ്ങിച്ചാ, ഇത് പിന്നീട് ആ സ്ഥലം വാങ്ങിച്ചതിന് പിന്നീട് വാങ്ങിച്ചാ. അപ്പൊ വാങ്ങിക്കുന്ന സമയത്ത് ഇത് മറ്റുള്ള ആളുകൾ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിരുന്ന ഒരു കുഴിയായിരുന്നു, അതായത് വേസ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മളത് ക്ലീൻ ചെയ്ത് അതിനകത്ത് നിന്ന് കുറെ കുപ്പിയും പാട്ടെ എല്ലാം എടുത്ത് മാറ്റി ഇതിനൊന്ന് ക്ലീൻ ചെയ്ത് അതിനകത്തുള്ള ഇടിഞ്ഞു കിടന്നിരുന്ന മണ്ണൊക്കെ എടുത്ത് മാറ്റി. അപ്പൊ വലിയ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു കിണറ്. അപ്പൊ നമ്മളിതിനെ മഴവെള്ളം സംഭരിക്കാൻ ഉപയോഗിക്കാം എന്നുള്ള കൺസെപ്റ്റിൽ നമ്മളിതിനെ ക്ലീൻ ചെയ്തു, ഞാൻ കെട്ടി. എന്നിട്ട് ഞാൻ എന്ത് ചോദിച്ചാല് അവിടെ നിന്ന് കുഴൽക്കിണറിൽ നിന്ന് ഇതിലേക്ക് ഈ ടാങ്കിലേക്ക് വെള്ളം നിറച്ചിട്ട് നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാന്ന് വെച്ചാൽ നമ്മളിത് ചെയ്തത് ഇതിന്റെ പുറത്ത് തന്നെ ചെയ്തു. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ ഞാൻ അവിടുന്ന് എൻ്റെ കുഴൽക്കിണറെന്നുള്ള ഇത് വെച്ചിട്ട് ഇതിൻ്റെ നാല് വശം നമ്മൾ സ്പ്രിംഗ്ലർ പിടിപ്പിച്ചു. ഈ സ്പ്രിംഗ്ലർ ഇവിടെ കാണാം നമുക്ക്, ഇവിടെ സ്പ്രിംഗ്ലർ ഉണ്ട്. ഇതാ ഇത് ഇങ്ങനെ ഇതുപോലത്തെ 360 degree സ്പ്രിംഗ്ലറാണ്. ഇത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഫുള്ള് എല്ലാ നാല് വശമുണ്ട്. ഇപ്പോൾ നമ്മൾ 1, 2, 3, 4, 5, 6, 7, 8, 9 10 സ്പ്രിംഗ്ലർ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഫുള്ള് ഏരിയ കവർ ചെയ്യാനിത് മതി, ഫുള്ള് ഏരിയ കവറാവും, ആൾമോസ്റ്റ് അത് കിട്ടും. അപ്പോൾ ആദ്യം നമ്മൾ അന്ന് കുളക്കിണറിൽ നിന്നുള്ള കണക്ഷൻ വെച്ച് സ്പ്രിംഗ്ലർ കൊടുക്കായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം ആയപ്പോൾ മുതൽ ഈ കിണറിൽ ഇപ്പോൾ വെള്ളം അത്യാവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇതിനകത്ത് വെള്ളം ഉണ്ടാവും. നമുക്കൊരു ഒരു 3-4 വെള്ളം ഇതിനകത്ത് ഇപ്പം ഉണ്ട്, നിലവിലുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇതിന്ന് വെള്ളം അടിക്കും. നമ്മളൊരു 10-15 സ്പ്രിംഗ്ലർ അടിക്കും. അടിക്കുമ്പോൾ ഈ വെള്ളം ഏതാണ്ട് തീരും. പക്ഷെ നാളെ ഈ സമയമാകുമ്പോഴത്തേക്കും അത്രയും വെള്ളം ഇതിനകത്ത് വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഇത് ശേഖരിച്ചു വെച്ചിരിക്കുന്ന വെള്ളം ഉറവകൾ നമുക്ക് കാണാം. അതിനകത്ത് നാല് വശത്തു നിന്ന് ഇങ്ങനെ വെള്ളം ചെറുതായിട്ട് ചാല് ഒഴുകി വരുന്നത് നമുക്ക് കാണാം, ഉറവയുണ്ട്. അപ്പൊ ഇത് കാട് ഒരു പക്ഷേ ഈ കാട് കഴിഞ്ഞ 1-2 കൊണ്ട് ശേഖരിച്ചു വെച്ച വെള്ളം ഇതിലേക്ക് വരുന്നതായിരിക്കാം തോന്നുന്നു. പക്ഷെ എന്തായാലും ഇതിലിപ്പോ ഈ കാട് നനയ്ക്കാനുള്ള വെള്ളം നമുക്ക് ഇതിൽ വേറെ ഒന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഈ വെള്ളം കൊണ്ട് തന്നെയാണ് ഈ ഈ കാടും പിന്നെ ഇവിടുത്തെ അതിൻ്റെ സറൗണ്ടിങ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നനയ്ക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലിപ്പോൾ നമ്മൾ വെച്ച സമയത്ത് 180 മരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷേ ഏതാണ്ട് 200 കുറച്ച് സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നിന്ന് കിളികൾ കൊണ്ടിട്ടിട്ടും പിന്നെ എവിടുന്നൊക്കെയോ വന്ന് എങ്ങനെയാണ് അത് ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഇപ്പം ഇതിനകത്ത് വളരുന്ന ഒരു മരവും നമ്മൾ മുറിച്ച് കളയുന്നില്ല, ഒരു സ്ഥലവും നമ്മൾ കളയുന്നില്ല. ഒരു സ്വാഭാവികമായി തന്നെ വനത്തിൻ്റെ ആ പ്രോസസ്സിൽ വളർന്നോട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മളെ വള്ളികൾ പുതിയ ചില വള്ളികൾ വരുന്നുണ്ട്, ചില പുതിയ ചില ചെടികൾ എവിടെ നിന്നൊക്കെയോ മരം വീണ് നമ്മൾ നടാത്ത ചില ചെടികൾ ഇതിനകത്ത് കാണുന്നുണ്ട്. എന്തായാലും അത് ഇനി അതിൽ അതിൻ്റെ ഭാഗമായിക്കോട്ടെ എന്നുള്ള രീതിയിൽ നമ്മളതിലേക്ക് ആക്സസ് ഞാൻ ഇപ്പോൾ ഡിനേ ചെയ്ത് കണ്ടില്ലേ, നാല് വശം നമ്മൾ വേലി കെട്ടി. കാരണം മറ്റുള്ള ആളുകളും കയറണ്ട, നമ്മൾ ഇപ്പോൾ ഈ വള്ളിയൊക്കെ ഇതിനത് ഇതൊക്കെ തനിയെ വന്നതാണ്, ഇതല്ലേ ഈ കാണുന്ന വള്ളികളൊക്കെ ഇത് നമ്മൾ നട്ടാവുന്നല്ല അതൊക്കെ. പക്ഷെ അതിൻ്റെ അതൊരു സ്വാഭാവികമായ പ്രോസസ്സിൽ അതുണ്ടായി, ഇനി അതങ്ങനെ അവിടെ നിൽക്കട്ടെ എന്നുള്ള കൺസെപ്റ്റിൽ ഞങ്ങൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴിയുന്നതും ആളുകൾ കടക്കാതിരിക്കുക എന്നുള്ളൊരു, അപ്പം ഞാനും കേടാറില്ല വളരെ. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഉള്ളിൽ പോയിട്ടില്ല എന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഈ പൈപ്പൊക്കെ കേട് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ആവശ്യത്തിനാണ് നമുക്ക് പോകേണ്ടി വരാറുള്ളൂ. പിന്നെ നമ്മൾ മഴവെള്ളം വീട്ടിൽ നിന്നുള്ള മഴവെള്ളം നമ്മൾ മഴവെള്ള സംഭരണിയിലേക്ക് വിടുന്നുണ്ട്. പിന്നെ അത് കിണർ ഓവർഫ്ലോ കിണർ റീചാർജ് ചെയ്യും. അപ്പോൾ മഴവെള്ളം ഒരുപാട് മഴവെള്ളം നമുക്ക് കിട്ടും. അപ്പോൾ അതിനെ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ അതിന് 5-6 ഭാഗമായിട്ട് മാറ്റി. ഒരു ഭാഗം നമ്മൾ മഴവെള്ള സംഭരണി കിണർ, ഒരു ഭാഗം ഈ കിണറിലേക്ക് റീചാർജ് ചെയ്യും, പിന്നെ ഒരു ഭാഗം നമ്മൾ ഈ കാടിനകത്തേക്ക് നമ്മളൊരു പുതിയ പൈപ്പ് കഴിഞ്ഞ വർഷം ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കിയാൽ കാണാം നമുക്ക് മഴവെള്ളത്തിൻ്റെ ഒരു മഴവെള്ളം നമ്മളതിനെ ബൈഫർക്കേറ്റ് ചെയ്തിട്ടേ 2-3 ഔട്ട്ലെറ്റുകളിലേക്ക് ഇതിനെ മാറ്റി. ഒരു ഔട്ട്ലെറ്റ് എന്നുള്ളത് കാരണം ഒരു ഔട്ട്ലെറ്റ് ആകുമ്പോൾ ഓവർഫ്ലോ ആയിട്ടേ നമുക്ക് ചിലപ്പോൾ അത് അതിനകത്ത് ഭയങ്കരമായിട്ട് വെള്ളം വന്ന്
ഈ പൈപ്പ് വെള്ളം തിങ്ങിയൊക്കെ പോയത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ കണ്ടില്ല, ഇതിനെ നമ്മൾ രണ്ട് മൂന്ന് ഭാഗമാക്കി മഴവെള്ളത്തിന്. ഒരു ഭാഗം നമ്മൾ ഇതിപ്പോൾ അവിടെ മൂന്ന് ഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗം നമ്മൾ നേരെ ആ കിണറിലേക്ക്, നമ്മുടെ വീടിലെ ഓപ്പൺ വെള്ളിലേക്ക്. ഇത് മഴവെള്ള സംഭരണിയാണ് വീടിൻ്റെ. നമുക്ക് ഒരു 10,000 ലിറ്ററിൻ്റെ മഴവെള്ള സംഭരണിയുണ്ട്. ആ മഴവെള്ളം അതിനകത്ത് നിറഞ്ഞ് ഫിൽട്ടർ ചെയ്ത് നിറഞ്ഞ ശേഷം നമുക്ക് അത് കിണറിലേക്ക് റീചാർജ് ചെയ്ത് പോവും. ആ കിണർ റീചാർജ് ചെയ്യാൻ പിന്നെ ഒരു ഭാഗം നമ്മൾ എടുത്തിട്ട് ഈ കിണറിലേക്ക് വിട്ടിട്ടുണ്ട്. ഒരു ഭാഗം ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ കാടിനകത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ കാടിൽ അത് ഇങ്ങനെ നിറഞ്ഞുകൊണ്ട് അതായത് വെള്ളം അങ്ങനത്തുണ്ട്. അപ്പോൾ കെട്ടിക്കിടക്കൊന്നുമില്ല, അത് വരുന്ന വെള്ളം മുഴുവൻ അത് കാരണം വലിയൊരു ഇത്രയും ഒരു മരങ്ങളുടെ ഒരു വേരുപടലം എന്ന് പറയുന്നത് വലിയൊരു മറ്റേ സത്യത്തിൽ വലിയൊരു കപ്പാസിറ്റിയാണ് വെള്ളം പിടിച്ചു വെക്കാനുള്ളത്. അപ്പോൾ അത് എന്തായാലും ഉണ്ടാവുമെന്ന് വെച്ചാൽ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ നമുക്ക് കിണറിനകത്ത് വെള്ളം തിരിഞ്ഞ് വരുന്നത്. നമ്മളങ്ങോട്ട് കൊടുക്കുന്നതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ആവണക്കിൻ്റെ ചെടി ചെറുതുണ്ടായതാണ്, ഇത് ഇതാണ് പപ്പായാണ്, ഇത് ആവണക്കാണ്. അതിന് അവിടെ ഉണ്ടായിരുന്ന ആവണക്കിന്റെ കുരു വീണിട്ടേ ഇങ്ങോട്ട് വന്നിട്ടല്ലേ. ആ തനിയെ കാറ്റത്തൊക്കെ വന്ന് പറന്ന് വീഴുന്ന പലതും ഇങ്ങനെ അപ്പുറത്തൊക്കെ ഇപ്പലിയൊക്കെ ഇവിടെ മുളച്ചു വരുന്നുണ്ടോ. ഇപ്പലിന്റെ തയ്യാത് അവിടെ ഉള്ള അതിനകത്തുള്ള അത് തെറിച്ച് വീണിട്ട് മുളയ്ക്കുന്നതാണ്. അതെ, അത് നമ്മളൊരു എക്കോ ഫ്രണ്ട്ലി കൺസെപ്റ്റില് ഉണ്ടാക്കിയൊരു വീടാണ് ഇതിന്. സത്യത്തിൽ ഇതിനെ ലാറി ബേക്കർ മെത്തേഡ് എന്നാണ് പറയുന്നത്. അതൊരു ജർമ്മനിയിൽ നിന്ന് കേരളത്തിൽ വന്ന് കേരളം ഇഷ്ടപ്പെട്ട് ഇവിടെ ജീവിച്ച് മരിച്ചൊരു ആർക്കിടെക്റ്റാണ് ലാറി ബേക്കർ എന്ന് പറയുന്നത്. അദ്ദേഹം കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ രീതിയിൽ വളർത്തിയെടുത്ത ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മെത്തേഡാണ് ഇത്, ലാറി ബേക്കർ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കഴിയുന്നതും എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു വശം കാണാമല്ലോ, നമ്മൾ പുറത്ത് തേച്ചിട്ടില്ല, സിമെൻ്റ് ഉപയോഗിക്കാം, ചൂട് കുറയ്ക്കാന്നുള്ള കൺസെപ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിലുപയോഗിക്കുന്നത് ഇപ്പോൾ ഈ ഇതിലുപയോഗിക്കുന്ന ഓടെല്ലാം പഴയ ഓട് മേടിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് അങ്ങനെയാണ് ഇത് ചെയ്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ ചുമരെന്ന് പറയുന്നത് റാട്രാപ്പ് മെത്തേഡാണ്. അതായത് ഈ ചുമരിനകത്തൂടെ ഒരു വായുവിൻ്റെ ഒരു കോളം ഉണ്ട്. അതായത് ചുമരിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് ഇഷ്ടിക വെച്ച് അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്, സ്പേസ് ഉണ്ട്. അപ്പോൾ ഹീറ്റ് ഡയറക്റ്റ് ട്രാൻസ്ഫർ ആവില്ല, അതൊരു ഒരു റെസിസ്റ്റൻസ് ഉണ്ടാവും അവിടെ എപ്പോഴും. അപ്പോൾ ഒരു ഒരു എയർ കോളം ഉള്ളതുകൊണ്ട് നമുക്ക് ചൂട് അത്ര അകത്ത് ഫീൽ ചെയ്യില്ല. എപ്പോഴും നിങ്ങൾക്ക് അറിയാം അതിനകത്ത് ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ടെമ്പറേച്ചറിൻ്റെ വേരിയേഷൻ ശരിക്കും നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഏറ്റവും ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മാക്സിമം ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ വീടിൻ്റെ അകത്ത് നമ്മൾ തറയിൽ ഉപയോഗിക്കുന്ന മണ്ണിൻ്റെ ടെറാക്കോട്ട ടൈൽസാണ്. അപ്പോൾ അത് ചിലവ് കുറവാണ്, പിന്നെ എപ്പോഴും നമുക്കൊരു വളരെ കംഫർട്ടായിട്ടുള്ളൊരു ടെമ്പറേച്ചർ അത് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ ഈ മാർബിളും ഗ്രാനൈറ്റൊക്കെ ഇടുമ്പോൾ നമുക്ക് വാദം പോലുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ മണ്ണാകുമ്പോൾ നമ്മൾ മണ്ണിൽ തവിട്ടി നടക്കുന്നൊരു ഫീല് എപ്പോഴും നമുക്കുണ്ട്. പിന്നെ ഇതിൽ മുകളിൽ അതായത് ടെറസിൻ്റെ മേലെ നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്ന സുർക്കി മോട്ടാർ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചാണ്. അപ്പോൾ ഇത് പുഴമണൽ വേണമെന്ന് പറയാം. അപ്പോൾ പുഴമണൽ നമ്മൾ പുഴമണലിന് വേണ്ടി നമ്മൾ കുറേ നാൾ വെയിറ്റ് ചെയ്തു. ഇവിടെ ഈ നമ്മുടെ തടയണയിൽ ആഴംകൂട്ടലിൻ്റെ ഭാഗമായിട്ട് ഈ മണൽ വാരിയിട്ട് ലേലം ചെയ്ത് വിറ്റിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു ടിപ്പർ ഒരു ഒരു ലോഡ് മണൽ വാങ്ങിച്ചു. ആ മണൽ പിന്നെ കുമ്മായം ഈ ഇത്തൽച്ചുളയിൽ പോയിട്ട് കുമ്മായം കൊണ്ടുവന്ന് ഇതിനെ മിക്സ് ചെയ്ത് ഇത് ചെയ്യുന്ന പ്രോസസ്സ് അറിയുന്ന കുറച്ച് പഴയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ച് ചെയ്ത ആളുകളായിട്ട് സംസാരിച്ച് അപ്പോൾ നമ്മൾ ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് കുമ്മായം ഒക്കെ കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് 14 ദിവസം ഇതിനെ ക്യൂറിങ്ങിന് വേണ്ടി വെച്ചു. എന്നിട്ട് ഇതിനകത്ത് ചടച്ചി എന്ന് പറയുന്ന മരത്തിൻ്റെ വേര് ചതച്ചിട്ട് ആ വെള്ളവും പിന്നെ ശർക്കര പാനിയും അതായത് ഉണ്ട ശർക്കര കൊണ്ടുവന്നിട്ട് അതിൻ്റെ പാനി ഉണ്ടാക്കിയിട്ട് ആ പാനിയും ഈ ചടച്ചിയുടെ വേരും വേര് ചതച്ച വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇതിനകത്ത് അത് ഒരു പ്ലാസ്റ്റർ പരുവത്തിലാക്കിയിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ മുകളിൽ പ്ലാസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മേലെ 1 ഇഞ്ച് കനമുള്ള മണ്ണിൻ്റെ ഓട് പേവ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മഴവെള്ളം അവിടെ വീണ് മണ്ണിൽ വീഴുന്ന അതേ ഫീലിൽ ആ മഴവെള്ളം നമുക്ക്, കാരണം നമ്മൾ ഈ ചൂട് കുറയ്ക്കാനുള്ള കെമിക്കൽസൊക്കെ വെച്ച് ആ വെള്ളം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതെത്രയായാലും കുറച്ചൊക്കെ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ട് കിണറിലേക്ക് വരും, അല്ലെങ്കിൽ നമ്മൾ കുടിക്കുന്ന എന്തായാലും ടോക്സിനാണല്ലോ കെമിക്കലാകുമ്പോൾ. അപ്പോൾ അതിൽ ചൂട് കുറയുന്നു പറയും, പക്ഷേ അത് നമ്മൾ കുടിക്കുന്ന വെള്ളം അതാകുമ്പോൾ നമുക്ക് ആ ഒരു റിസ്ക് എടുക്കാനൊന്നും വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇതിനെ ഇതുപയോഗിച്ച് മണ്ണിൻ്റെ സ്വാഭാവികമായിട്ട് ഓട് പേവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താമസിക്കാൻ തുടങ്ങിയ കാലത്തേക്കാളൊക്കെ എത്രയോ കൂടുതലായിട്ട് ഗ്രൗണ്ട് വാട്ടർ ലെവൽ നമുക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ ഏത് വേനൽക്കാലത്തും നമ്മുടെ കിണറിലെ വെള്ളമാണ് നമ്മൾ വിടുന്നത്. ഇപ്പോൾ നിങ്ങൾ വന്ന് ഇപ്പോൾ നമ്മൾ ഈ ഇതിലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നൊക്കെ ഇത് ആ വെള്ളം തന്നെയാണ് കുടിക്കാൻ. അത് എന്നുവെച്ചാൽ ഇത് കിണറിലെ വെള്ളമാണ്. നമുക്കൊരു 5 കോല് ഓളം പാറയാണ്.
അപ്പോൾ ഈ പാറയിൽ നിൽക്കുന്ന വെള്ളമാണ്, നല്ല ഫ്രിഡ്ജിൽ വെച്ച പോലെ തണുപ്പാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ എപ്പോഴും നമ്മളെ കിണറിലെ വെള്ളം ചോദിക്കും കുടിക്കാൻ. ആ ഈ മറ്റേ പോസ്റ്റ് കൊണ്ടുവരുന്ന ആൾക്കാരും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വരുന്ന ആൾക്കാരും ഇവിടെ ഉള്ള അടുത്തുള്ള ആളുകൾ വരുമ്പോൾ വെള്ളം, കിണറിലെ വെള്ളം കുടിക്കാൻ ഈ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളത് നിറച്ചിവിടെ വെക്കും. അപ്പോൾ ഞങ്ങളില്ലെങ്കിലും അവർക്കത് എടുത്ത് കുടിക്കാം. അതൊന്ന് കുടിച്ച് നോക്കാം, നല്ല തണുപ്പുണ്ടാവും, ആ വെള്ളം നല്ല ടേസ്റ്റുമാണ്. ഒന്ന് കുടിച്ച് നോക്കും. ഇതിപ്പോൾ നമ്മൾ അഴുക്കൊന്നുമില്ല, പാറയാണ്. നമ്മളിത് എപ്പോഴും ക്ലീൻ ചെയ്ത് എല്ലാ വർഷവും നമ്മൾ കഴിയെങ്കിൽ മഴ തുടങ്ങുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്യും. ഇത്രയും ക്ലീൻ ആണ്. മിനറൽ വാട്ടർ പോലെയുള്ള, അതെ അതെ. തണുപ്പില്ലേ, മൺകൂച്ചയുടെ എഫക്റ്റ്. തണുപ്പില്ലേ, നമ്മളാ കിണറിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഒരു നല്ല തണുപ്പുള്ള വെള്ളമാണ്, പാറയിൽ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ഇതിൽ ഒഴിച്ചു വയ്ക്കുന്നതുകൊണ്ട് ആ ടെമ്പറേച്ചർ, വെയിൽ കൊണ്ടാലും ഇതിനകത്ത് വെള്ളം എപ്പോഴും ഇങ്ങനെ തണുത്തിരിക്കും ഇല്ലേ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഇവിടെ ഇങ്ങനെ വന്നിട്ട് ആളുകൾ വെള്ളം ഒരു പ്രാവശ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോൾ കുറച്ച് വെള്ളം ചോദിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ കൂജ മേടിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് കുട്ടികളൊക്കെ ഇടയ്ക്ക് വന്ന് കുടിക്കും. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു പോസ്റ്റ് കൊണ്ടുവരുന്ന ആളുണ്ട്, അവർ വന്ന് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് അവരിങ്ങനെ വെയിലത്തൊക്കെ നടന്നു വരുന്നില്ലേ. അപ്പം അവരെ ചോദിക്കും, ഒരു 10 മിനിറ്റ് ഇരുന്നോട്ടെ എന്ന് ചോദിക്കും. നമുക്ക് ആ ടെമ്പറേച്ചർ വ്യത്യാസമുള്ളതുകൊണ്ട് അവർ കുറച്ച് നേരം വിശ്രമിച്ചിട്ടൊക്കെയാണ്, വെള്ളമൊക്കെ കുടിച്ച് വിശ്രമിച്ചിട്ടാണ് അവർ പോവുക. നമ്മൾ വീട്ടിലില്ലെങ്കിലും വരുന്ന ആൾക്കാർക്ക് വെള്ളം കുടിക്കണം എന്ന് തോന്നിയാൽ, അതേപോലെ നമ്മളിവിടെ കിളികൾക്കൊക്കെ വെച്ചിട്ടുണ്ട് വെള്ളം, കണ്ടില്ലേ. ഇവിടെ പല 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 സൈസിലുള്ള പാത്രങ്ങളിൽ നമ്മൾ ഈ വെള്ളം വെച്ചിട്ടുണ്ടാവും. അത് കിളികൾക്ക് വേണ്ടിയിട്ട് പല പല സൈസിലുള്ള, ഇത് ചെറിയ കിളികൾ, വലിയ കിളികൾ, അതാണ് ചെറുത്. ഈ കുരുവി, ചെറിയ കുരുവിക്കൊന്നും വലിയ പാത്രത്തിൽ കുളിക്കാൻ ഡിപ്പ് ചെയ്യാൻ പറ്റില്ല. ആ അപ്പോൾ അതിന് വേണ്ടിയാണ് ചെറിയ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന ഒബ്സർവേഷനിൽ എനിക്ക് മനസ്സിലായതാണ്, വലിയ പാത്രത്തിൽ വെക്കുമ്പോൾ ചെറിയ കിളികൾക്ക് അതിനകത്ത് ഇറങ്ങി ഡിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ പാത്രം അതിനുവേണ്ടി വാങ്ങിച്ച് നമ്മൾ ചെറിയ പാത്രത്തിലാക്കിയപ്പോൾ ചെറിയ കിളികൾ അതിലും വലിയ കിളികൾ ഇതിലും ഒക്കെ വന്ന് അങ്ങനെ പല പല വീട് പോലെ തന്നെ കാണാൻ കാണേണ്ട സ്ഥലം കൂടിയാണ്. ആ ഇത് നമ്മൾ ഒരു തണലിന് വേണ്ടി വെച്ചുവിടുകയാണ്. അവിടുന്ന് കിഴക്ക് അതാണ്, അപ്പോൾ അത് ഈസ്റ്റാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇവിടെ താമസിച്ച സ്ഥലത്ത് ഇത് ഒന്നുമില്ലാത്തൊരു മുട്ടപ്പറമ്പായിരുന്നു. ഇപ്പോൾ അപ്പുറത്തൊക്കെ കാണുന്ന പോലെ ഒരു മുട്ടപ്പറമ്പായിരുന്നു, ഒന്നുമില്ല. അപ്പോൾ ഭയങ്കരമായിട്ട് വെയിലും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര ചൂടാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് വെച്ച് അത് പല പല സാധനങ്ങൾ വെച്ചു. അപ്പോൾ അതെല്ലാം കൂടെ ആയപ്പോൾ ഇപ്പോൾ ഒരു നമുക്കൊരു നല്ലൊരു ഗ്രീൻ സ്ക്രീനുമായി, നല്ല ഫ്രഷ് എയർ ഉണ്ട്. പിന്നെ വെയിലൊട്ടും ഒട്ടും വെയിലില്ല, ഒട്ടും വെയിൽ നമുക്ക് കിട്ടും. ആവശ്യത്തിന് വെയിൽ വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഉണക്കാനൊക്കെ ടെറസിന്റെ മുകളിലോ അവിടെയൊക്കെ കൊണ്ടിടും. ഉണ്ട് ഉണ്ട് പൂമ്പാറ്റകൾ. എന്താ വെച്ചാൽ പൂമ്പാറ്റയുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്, പൂമ്പാറ്റയ്ക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥിതിക്ക് 3 തരത്തിലുള്ള ചെടികൾ വേണം. ഒന്നെന്ന് പറയുന്നത് പൂമ്പാറ്റയുടെ അതിന് ഭക്ഷണം തേനാണല്ലോ. അപ്പോൾ തേൻ ധാരാളമായിട്ടുള്ള ചെടികൾ, അതായത് ഈ മറ്റേ തെച്ചി, പിന്നെ ചെമ്പരത്തി, അങ്ങനെയുള്ള പൂവുണ്ടാകുന്ന, സ്വാഭാവികമായിട്ടുള്ള പൂവുണ്ടാകുന്ന ചെടികൾ ഒന്ന്. പിന്നെ രണ്ടാമത്തത് ഇതിന് മുട്ടയിട്ട് വിരിയാൻ, അതായത് എല്ലാ ചെടിയിലും പൂമ്പാറ്റ മുട്ടയിടില്ല, ചെമ്പരത്തി പിന്നെ അരളി അങ്ങനത്തെയുള്ള ചെടികളിലാണ് ഇടുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, അത് നമുക്കൊരു പുതിയ അറിവായിരുന്നു. അപ്പോൾ ഒരു ഞാനൊരു സ്ഥലത്ത് നമ്മൾ യാത്രയിൽ പോകുമ്പോൾ ഒരു ചെടിയുടെ പുറത്ത് നിറയെ ഇങ്ങനെ പൂമ്പാറ്റകൾ വന്ന് ഇരിക്കുന്നുണ്ട്, ഒരു യാത്രയിൽ കണ്ടതാണ്. അങ്ങനെ അതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഈ കൽക്കത്തയിൽ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്, കൽക്കത്തയിൽ ഞങ്ങൾ അവിടെ പോയിരുന്നു. അപ്പോൾ ബട്ടർഫ്ലൈ ഗാർഡനിൽ ഈ ചെടി അവിടെ ഉണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, എന്തിനാണ് ബട്ടർഫ്ലൈ ഗാർഡനിൽ ഈ ചെടി വെച്ച് പറഞ്ഞത്. അവർ പറഞ്ഞു, ഇത് ഈസ്ട്രജൻ പ്ലാന്റ് ആണ്. ഈ പൂമ്പാറ്റയ്ക്ക് മുട്ടയിടണമെങ്കിൽ അതിന് ശരീരത്തിൽ ഈസ്ട്രജൻ വേണം. ഈസ്ട്രജൻ കൂടുതലായിട്ട് കിട്ടാൻ വേണ്ടി ഈ ചെടി വന്ന്, ഇതിൻ്റെ നീരിൽ ഈസ്ട്രജൻ ഉള്ളതുകൊണ്ടാണ് ഈ ചെടിയിൽ ഇത് വന്നിരുന്ന് ഈ നൂര് ഊറ്റി കുടിക്കുന്നത്. അപ്പോൾ ആ ഈ ആ അപ്പോൾ അന്ന് നമ്മൾ ആ ചെടിയുടെ വിത്ത് കൊണ്ടുവന്നിരുന്നു. നമ്മൾ കണ്ട യാത്രയിൽ കണ്ട ചെടിയിൽ അതിൻ്റെ വിത്ത് നമ്മൾ കൊണ്ടുവന്നിരുന്നു. അത് പാവി മുളച്ചു. ഇത് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയോ പേരൊക്കെ പറയായിരിക്കും, പക്ഷേ ഇത് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ ഇതിൻ്റെ വിത്തുകൾ കഴിയുന്ന സ്ഥലത്തൊക്കെ നമ്മൾ കൊണ്ടേ വെതറും. ഇത് ഉണങ്ങി കഴിയുമ്പോഴേ ഇതുണ്ട്, ഇതിൻ്റെ അകത്ത് ഇതുണ്ടോ, ഇതിൻ്റെ വിത്തുണ്ട്, ഇതിൻ്റെ വിത്താണ്. ഇത് ഇത് നമ്മൾ വിതറി കഴിഞ്ഞാൽ ആ ഇത് പൊട്ടി കണ്ടോ, പൊട്ടിപ്പോയി. ആ ഇത് പൊട്ടി തെറിച്ചു പോകും, തെറിച്ചു പോകും. എവിടെയും വീണു, ഇനി മഴക്കാലമാകുമ്പോൾ ഇനി മുളച്ചു വരും. ഇതിപ്പോൾ ഇത് ഷെയ്ഡ് ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് വേനൽക്കാലമായപ്പോൾ ഒക്കെ ഉണങ്ങിപ്പോയി. ചൂടേ, ഭയങ്കര ചൂട്, പെട്ടെന്ന് ഉണങ്ങും. ഇതിപ്പോൾ ഈ കുറച്ച് ഷെയ്ഡിലായതുകൊണ്ടും നമ്മളിതിന് വെള്ളമൊക്കെ കൊടുത്ത് ഇങ്ങനെ ഇതിനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വേറൊരു വെറൈറ്റി ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതെന്തോ കിലിക്കാൻപെട്ടിയോ അങ്ങനെ എന്തൊക്കെയോ, കുട്ടികൾ ഇങ്ങനെ കിലുക്കി കിലുക്കി കൊണ്ട് കിടക്കും. അപ്പോൾ എന്തൊക്കെയാണ്, പക്ഷേ എക്സാക്ട്ലി ആ കിലിക്കാൻപെട്ടിയുടെ വെറൈറ്റിയാണ്, പക്ഷേ അതിൻ്റെ ഒരു വേറെ വിഭാഗമാണിത്.
എക്സാക്റ്റ് അതുപോലെയല്ല, പക്ഷെ എന്തായാലും അതിനോട് രൂപസാദൃശ്യമൊക്കെ ഉണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ പേര്? എനിക്ക് എന്നാൽ അത് ഇഷ്ടം. ഞാൻ ഇതിനെ ഇഷ്ടമുള്ള എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഒരുപാട് വെറൈറ്റി തെച്ചുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം എല്ലാ സമയത്തും ഏതിലെങ്കിലുമൊക്കെ പൂവുണ്ടാവും, എപ്പോഴും ഏതാണ്ട്. അതിൽ കുറേ വെറൈറ്റി ഉണ്ട് തെച്ചി, പല കളറ്, ഭംഗിയും നമുക്ക് പൂവുണ്ടാവും. ഇത് രണ്ട് ഉപകാരമുണ്ട് ഇതിന്. എല്ലാ വർഷവും നമുക്ക് പൂവുണ്ടാവും. ഒരുപാട് ഉണ്ട്, അതായത് നമ്മൾ കണ്ടിട്ടില്ലാത്തല്ല, മുമ്പ് ഉണ്ടായിരുന്നതും പിന്നെ ഇടയ്ക്ക് വെച്ച് കാണാതായതുമായതൊക്കെ കുറെ സാധനങ്ങളുണ്ട്. മിന്നാമിനിങ് എൻ്റെ ഒക്കെ കുട്ടിക്കാലത്ത് നിറയെ മിന്നാമിനിങ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങോട്ട് താമസം മാറ്റിയല്ല, ഞാനൊരു 10 വർഷമൊക്കെ ആയിട്ടൊന്നും ഞാൻ മിന്നാമിനിങ്ങിനെ കണ്ടിട്ടില്ല എന്ന് പറയാം. പക്ഷെ കഴിഞ്ഞ വർഷം ഈ നമ്മൾ മിയാവാക്കി ഫോറസ്റ്റ് വന്ന് ഒരു വർഷം കഴിഞ്ഞ ശേഷം, ഇപ്പൊ കഴിഞ്ഞ കൊല്ലം മുതൽ നമുക്ക് ഈ മിന്നാമിനി നമ്മൾ ഒന്നോ രണ്ടെണ്ണത്തിന് നമ്മൾ ആദ്യം കണ്ടു. പിന്നെ അത് ബ്രീഡ് ചെയ്തെന്ന് തോന്നുന്നു. കൂട്ടമായിട്ട് നമുക്കൊരു 10-20 എണ്ണത്തിന്റെ അത് അവിടെ ഏതോ ഒരു പ്രത്യേക മരത്തിൽ അതിങ്ങനെ നിറയെ ഇങ്ങനെ മിന്നുന്ന കാണാം. ലൈറ്റ് ഇട്ട പോലെ, നമ്മൾ മറ്റേ ബൾബ് ഇട്ട പോലെ ഇങ്ങനെ മിന്നുന്ന കാണാം. ഇന്ന് ഇങ്ങോട്ടൊക്കെ വരാറുണ്ട്, ഇവിടെയൊക്കെ വന്ന് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് അങ്ങനെ കാണുന്നില്ല. പക്ഷെ കഴിഞ്ഞ മാസം, അതായത് ഒരു ജനുവരി വരെയൊക്കെ, ജനുവരി 15 വരെയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ കുറച്ചൊരു മഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന് നമ്മൾ കാണാറുണ്ട്. പിന്നെ ഈ തേൻ കുടിക്കുന്ന ചെറിയ കൊക്കുള്ള കുരുവി, നീളമുള്ള കൊക്കുള്ള തേൻ കുരുവി എന്ന് പറയുന്ന നമ്മൾ തേൻ കുടിക്കുന്ന കുരുവി, അതിവിടെയൊക്കെ വന്ന് ഈ ഇതിന്ന് തേൻ കുടിക്കുന്ന ആ കുരുവിനെ നമ്മൾ തിരിച്ച് കുറേ കാലം, അതിനെ ഞാൻ കണ്ട് കുഞ്ഞിലൊക്കെ കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല. ഇപ്പം അതുണ്ട്. അത് രാവിലെ അവർക്കൊരു പ്രത്യേക സമയമുണ്ട്, ആ സ്പെസിഫിക് ടൈമിൽ വരും. എല്ലാ മരത്തിലും പൂവുള്ള ഈ ചെമ്പരത്തിയിലൊക്കെ, എല്ലാ ചെമ്പരത്തിയിലും അതിന് പോയി അതതിൽ കുടിച്ച് തിരിച്ചു വരും. അപ്പോൾ അതിന് ഈ തെച്ചി നമ്മൾ വലിയ വലിയ മരമായിട്ട് നിലത്തും വെച്ചിട്ടുണ്ട്. മരമായിട്ടും ഉണ്ട്, വലിയ മരമായിട്ട് നിൽക്കുന്നുണ്ട്, അതിനകത്ത് നിറയെ പൂവുണ്ട്. പൂമ്പാറ്റകൾ നിറയെ, അതായത് എണ്ണം കൂടിയിട്ടുണ്ട്, എണ്ണം കൂടിയിട്ടുണ്ട്, അതിൻ്റെ വെറൈറ്റിയും കൂടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ചുവപ്പും കറുപ്പും മാത്രം കളറുള്ള സ്വാഭാവികമായിട്ട് നമ്മൾ കാണുന്ന ഒരു പൂമ്പാറ്റയുണ്ട്, അതായിരുന്നു കൂടുതൽ വന്നിരുന്നത്. പിന്നെ ഒരു മഞ്ഞ കളറുള്ള ചെറിയ പൂമ്പാറ്റ, ഇപ്പോൾ ഒരു ചെറിയ വെള്ള കളറുള്ള ഒരു ചെറിയ, അതായത് ആ ചെറിയ ചെറുത് ഇത്രയുള്ള കുഞ്ഞു മുതൽ വലിയ ചിറകുള്ള, വല്ലപ്പോഴൊക്കെ നമ്മൾ കണ്ടിരുന്ന വലിയ വലിയ ചിറകുള്ള പൂമ്പാറ്റകൾ വരെ ഒരു 8-10 വെറൈറ്റിയൊക്കെ നമുക്കിപ്പോൾ, ഞാൻ ഫോട്ടോ എടുത്തൊക്കെ വെക്കാറുണ്ട് ആ വെറൈറ്റികൾ നമുക്ക് കാണാൻ വേണ്ടി. 8-10 വെറൈറ്റിയൊക്കെ ഇവിടെ ഇപ്പോൾ ആദ്യം 1-2 വെറൈറ്റിയൊക്കെ ഇപ്പോൾ ഒരു 7-8 വെറൈറ്റിയൊക്കെ. ചൂട് കൂടുതലാണ്, ഇപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു നമുക്കൊരു ആഗസ്റ്റ് മുതലാണ് പൂമ്പാറ്റകൾ കൂടുതലായിട്ട് കാണാം. ഓണത്തിൻ്റെ സമയത്തൊക്കെ തുമ്പികളും തുമ്പിയൊക്കെ പൂമ്പാറ്റയൊക്കെ നിറയെ ഓണത്തിൻ്റെ സമയത്ത് നിറയെ ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ് ഓണം കഴിഞ്ഞ് ഒരു ജനുവരി വരെയൊക്കെ നമുക്ക്, എനിക്ക് തോന്നുന്നു ചൂട് ഇവിടെ കൂടുമ്പോൾ അവരൊക്കെ വേറെ സ്ഥലത്തേക്ക്, ചൂട് കുറഞ്ഞ സ്ഥലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നതായിരിക്കാം. തുമ്പിയും പൂമ്പാറ്റയൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പം അതുപോലെ ഈ സീസണലായിട്ട് വരുന്ന ചില പക്ഷികളെയും കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരു ഏതോ ഒരു പക്ഷി, സാധാരണ കാണാത്ത നിലയിലുള്ള ഒരു സാധനം, സമ്മറിൽ അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് എവിടുന്നോ എങ്ങനെയോ പോകുന്ന കൂട്ടം തെറ്റി വന്നാണെന്ന് അറിയില്ല, ഒരെണ്ണം വന്നിരുന്നു. അതായത് നമുക്കൊരു വിഷുവിൻ്റെ സമയത്ത് ആണത് വന്നത്. സാധാരണ കാണാത്തൊരു, ഞാനതിനെ നോക്കിയിട്ട് അതിനെ എനിക്ക് അതിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് എന്താണ് ബേർഡ് എന്നുള്ളത്, വാട്ടർ ബേർഡ് പോലെ ഉണ്ട്, നിങ്ങളുള്ള കാലൊക്കെ ഉള്ളൊരു കിളിയായിരുന്നു. അതിന് എന്താണെന്ന് എനിക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. അതിവിടെ വൈകുന്നേരം ഒരു 6:30 ആകുമ്പോൾ നമ്മളെ ഈ ഒരു ഇതിനകത്ത് വന്നിരിക്കും. എന്നിട്ടത് രാവിലെ ആകുമ്പോൾ ഒരു ഒരു പ്രത്യേക തന്നെ ശബ്ദത്തിൽ കരയും, പിന്നെ അത് പറന്നു പോകും. വീട്ട് അങ്ങനെ ഒരു 2 ആഴ്ചയോളം അതിനെ ഇവിടെ കണ്ടിരുന്നു. 2 ആഴ്ച ഒരു, അതായത് ഒരു വിഷുവിൻ്റെ സമയം മുതൽ ഒരു മെയ് 1st week വരെ അതിനെ ഇവിടെ അതിൻ്റെ ഒരു പ്രസൻസ് നമ്മൾ കണ്ടിരുന്നു. അതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല. ഇപ്രാവശ്യം വന്നിട്ടില്ല. ചിലപ്പോൾ ഇനി ആ സമയത്ത് ഇനി വരുമോ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. നമുക്ക് കാണാം, പ്രതീക്ഷിക്കാം നമുക്ക് എന്തായാലും. പ്രകൃതി സ്നേഹി എന്ന നിലയിൽ സാറിന് എന്താണ് പൊതുജനങ്ങളോട് പറയാനുള്ള ഒരു മെസ്സേജ്? എന്താണ് പ്രകൃതി സ്നേഹി എന്നുള്ള നിലയിൽ മാത്രമല്ല, ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ള നിലയിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മുടെ എക്സിസ്റ്റൻസ്, അതായത് മനുഷ്യൻ്റെ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ എക്സിസ്റ്റൻസ് ആണ്. ഭൂമി ഇല്ലാതായാൽ മനുഷ്യനില്ലാതാവും, മനുഷ്യൻ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളും ഇല്ലാതാവും. അപ്പോൾ ഭൂമിയെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് മനുഷ്യനെ സംരക്ഷിക്കുക എന്നുള്ളതിൻ്റെ അതേ കൺസെപ്റ്റ് തന്നെയാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ ഭൂമിയെ സംരക്ഷിക്കുന്നു അത്രത്തോളം മനുഷ്യൻ ഇവിടെ സുരക്ഷിതനാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ സത്യം. അപ്പോൾ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ ഭൂമിയെ സംരക്ഷിക്കാൻ, നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് കൂടി അനുഭവിക്കാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മളാൽ ചെറിയ ഇതായിരിക്കും, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തി ഒരു പക്ഷേ ചെറിയ സംഭവമായിരിക്കും, പക്ഷേ അത് ഒരുപാട് പേര് ചെയ്യുമ്പോൾ അതൊരു വലിയ പ്രവൃത്തിയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ
നമ്മൾ ഈ ഭൂമിയുടെ സംരക്ഷണത്തിനും പ്രകൃതി സംരക്ഷണത്തിനൊക്കെ വേണ്ടി ശ്രമിക്കുക. കാരണം അതിനെ നമ്മളതിനെ എന്താ പറയുക, പുതിയതായിട്ടൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞാലും കൂടി നശിപ്പിക്കാതിരിക്കുക, ഉള്ളതിനെ നശിപ്പിക്കാതിരിക്കുക എന്നുള്ളതെങ്കിലും നമുക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കാം എന്നുള്ളത് മാത്രമാണ്. അത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എല്ലാവരോടും. എന്തായാലും നമുക്ക് വിലപ്പെട്ട ഒരുപാട് സമയം സാറ് നമുക്ക് ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ പാഷൻ എത്രത്തോളമാണെന്നുള്ള ഈ ഒരു എന്താ പറയുക, പ്രകൃതി അല്ലെങ്കിൽ ഈ മിയാവാക്കി ഫോറസ്റ്റ് എന്ന കൺസെപ്റ്റും അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൊക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി സാറിനോട് ഒരുപാട് നന്ദി പറയുകയാണ് സാർ. താങ്ക് യു. മിയാവാക്കി ഫോറസ്റ്റിനെ കുറിച്ചുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ എപ്പിസോഡിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദ സൗണ്ട് മാൻ സൈനിങ് ഓഫ്.